മൃതദേഹവുമായി പിക്കപ്പ് വാൻ. ഈ പിക്കപ്പ് വാൻ കാണുമ്പോഴൊക്കെ ഇക്കര നിൽക്കുന്നവർക്ക് ആധിയും ആശങ്കയുമാണെന്ന് റോബിൻ റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഇന്നലെ മുഴുവൻ പിക്കപ്പ് വാനിൽ ഒന്നും രണ്ടുമായി ഉണ്ടക്കയിൽ നിന്ന് മൃതദേഹങ്ങൾ എത്തിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് അങ്ങ് അകലെ ഈ പിക്കപ്പ് വാൻ കാണുമ്പോൾ തന്നെ ഒരാൾ കൂടി മരിച്ചു, അല്ലെങ്കിൽ ഒന്നിലേറെ പേർ മരിച്ചുവെന്ന് ഉറപ്പിക്കുന്നു ഇക്കരെ നിൽക്കുന്ന ആളുകൾ. തുടക്കത്തിൽ ചെറിയൊരു പ്രതീക്ഷയുടെ സന്ദേശം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു, ജീവനോടെ ആരെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുവരികയായിരിക്കും എന്ന് കരുതി. പക്ഷേ ആ ധാരണ തെറ്റായിരുന്നു, അങ്ങനെയല്ല. മരണപ്പെട്ട ഒരാളെ കൂടി ഇക്കരെ എത്തിക്കുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചിരുന്ന ഏറ്റവും ദുഷ്കരവും ദുർഘടവുമായ ദൗത്യമാണ് നടക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത് പോലും ആ നിലയിലാണ്. എങ്കിലും ദൗത്യം പുരോഗമിക്കുന്നു. റോബിൻ ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുന്നു. റോബിൻ, ഈ പാലം പൂർത്തിയാകാൻ എത്ര സമയമെടുക്കും? പൂർത്തിയാകുമ്പോൾ ഈ രക്ഷാദൗത്യത്തിന് ഏതു തരത്തിലുള്ള പോസിറ്റീവായ മാറ്റമായിരിക്കും ഉണ്ടാവുക? അബ്ദോദയ, ഈ രക്ഷാദൗത്യത്തിൽ ഒരു വലിയ ത്വരിത വേഗം കൈവരിക്കണമെങ്കിൽ ഈ പാലം പൂർത്തീകരിക്കണം. നമ്മളിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തേക്ക്, ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കയിലേക്ക് കടന്നു പോകാനുള്ള കഴിയാനുള്ള വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ്. ആളുകളാണ് ഇപ്പോൾ അവിടേക്ക് നടന്നു പോകുന്നത്. നമ്മൾ ആ നേരത്തെ പറഞ്ഞ ആ പിക്കപ്പ് വാൻ മാത്രമാണ് തുടർച്ചയായി ഓടിക്കൊണ്ടിരിക്കുന്നത്, മലയിലേക്ക് കയറിപ്പോകുന്നത്, ആളുകളെ കൊണ്ടുവരുന്നത്, മൃതദേഹം കൊണ്ടുവരുന്നത്. കൂടുതൽ വാഹനങ്ങൾ അങ്ങോട്ടേക്ക് കടന്നു പോകണം. ജെ സി ബി ഉൾപ്പെടെ ആവശ്യമെങ്കിൽ പോയി. പല സ്ഥലത്തും ചെളി അടിഞ്ഞു കിടക്കുകയാണ് ചൂരൽമലയിൽ. അതിനുശേഷമാണ് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് പോലും ആളുകൾക്ക് എത്താൻ കഴിഞ്ഞത്. അങ്ങനെ മുണ്ടക്കൈയുടെ അതിലും എത്രയോ ഇരട്ടിച്ചെളി അവിടെ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകും. ആ ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമലയിലേക്ക് വന്ന രാത്രി 3 മണിക്ക് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് മൂക്കിൽ അടിച്ചു കയറിയത് ചെളിയുടെ ഗന്ധമാണ്. അത്ര വലിയ ഉരുൾപൊട്ടലാണ് ഉണ്ടായിരുന്നത്. അത്രയും വലിയ, എത്രത്തോളം ആ ഇരുട്ട് മാറിയപ്പോൾ മാത്രമാണ്, എത്രത്തോളം ഭീകരമായ ഒരു സ്ഥലത്താണ്, എത്രത്തോളം ദുരന്തം വ്യാപ്തി ഉണ്ടായ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന് പോലും നമ്മളും ഈ രക്ഷാദൗത്യ സംഘവും പോലും തിരിച്ചറിഞ്ഞത് 6 മണിയോടുകൂടിയാണ്. അബ്ദോദെ, ഇപ്പോൾ ആ മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. അത് അതിനായുള്ള ശ്രമങ്ങൾ അവിടെ നിന്ന് അവർ കൈകൊണ്ട് കാണിക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഇന്നലെ രാത്രിയിൽ ചൂരൽമലയിലേക്ക് ആ മൃതദേഹം മുണ്ടക്കൽ ഭാഗത്ത് കൊണ്ടുവന്നത് ടോർച്ച് അടിച്ച് സിഗ്നൽ നൽകിയാണ്. പുലർച്ചയിലേക്ക് നേരം വിടർന്നപ്പോൾ, വെളുത്തപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവർക്ക് ശബ്ദം കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കൈ അങ്ങി കാണിക്കും. അതുകൊണ്ട് ഈ സംഘങ്ങൾ തയ്യാറാക്കും. ജെ സി ബിയുടെ കൈ വീണ്ടും ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. ഈ അവർക്ക് ശബ്ദം കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കൈ അങ്ങി കാണിക്കും. അതുകൊണ്ട് ഈ സംഘങ്ങൾ തയ്യാറാക്കും. ജെ സി ബിയുടെ കൈ വീണ്ടും ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. ഈ റോപ്പ് ടൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കുന്നത് ആ ജെ സി ബിയുടെ കയ്യിലാണ്. ആ മൃതദേഹം റോപ്പിലൂടെ ടൈറ്റ് ചെയ്ത് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവരാ നിൽക്കുന്ന പാലം പോലും വളരെ അപകടം നിറഞ്ഞതാണ്. ഇന്നിപ്പോൾ ഞാൻ സംസാരിച്ച ഒരു ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത് ഇന്നലെ രാത്രി നമ്മൾ കണ്ടതുപോലെയല്ല, ആ പാലത്തിന്റെ വലിയ ചെറിയൊരു ഭാഗം കനത്ത കുത്തൊഴുക്കിൽപ്പെട്ട് വീണ്ടും തകർന്നിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഒരു ജെ സി ബി ഇപ്പോൾ നദിയിൽ നിൽക്കുന്നുണ്ട്. നദിയിൽ നിന്ന് മണ്ണ് കോരി ശക്തിപ്പെടുത്തുകയാണ്. പക്ഷേ അപകടകരമായ സ്ഥലത്താണ് ഈ രക്ഷാദൗത്യം നടക്കുന്നത്. ആ ബോഡി അവിടെ നിന്ന് കയറ്റിയ സ്ഥലം പോലും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ പകുതി തകർന്ന്, മുഴുവനായി തകർന്നതിന് മുക്കാൽ ഭാഗത്തോളം നിൽക്കുകയാണ്. ചെറിയൊരു പോർട്ടലിലാണ് ആ സംഘം നിൽക്കുന്നത്. ഇവിടെ നിന്ന് വലിച്ചെടുത്തിട്ടുകയാണ് ആ മൃതദേഹം ചൂരൽമലയിൽ നിന്ന്. അത് ഒരു ഏകദേശം ഒരു 1-2 മിനിറ്റിനുള്ളിൽ തന്നെ അത് വലിച്ച് ഇപ്പോൾ ഇക്കരയിലേക്ക് എത്താൻ കഴിയും. അതിനുശേഷം ആ മൃതദേഹം ഏറ്റ് സ്ട്രക്ചർ അഴിച്ച് ഇവിടേക്ക് ആംബുലൻസുകൾ നിരനിരയായി നിർത്തിയിട്ടിട്ടുണ്ട്. ഒരു ആദ്യമുള്ള ആംബുലൻസിൽ കയറ്റി അത് തിരിച്ചു കൊണ്ടുപോവുകയാണ്. മഴ ശക്തിപ്പെട്ടു വരുന്നു. ഒപ്പം തന്നെ പുഴയിൽ ഒഴുക്കും കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പുരുഷന്റെ മൃതദേഹമാണെന്നാണ്. കാലുകൾ മാത്രം കാണാൻ കഴിയുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന്റെ മൃതദേഹം തുണി കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. മുണ്ടക്കയിൽ നിന്നുള്ള പല ആളുകൾ ഉണ്ടായിരുന്നു. പല കുടുംബങ്ങൾ ഈ പ്രളയത്തിൽ അകപ്പെട്ടിരുന്നു. നിരവധി കുടുംബങ്ങൾ തകർന്നു പോയിരുന്നു. ലയങ്ങൾ തകർന്നു പോയിരുന്നു. ഏത് ഭാഗത്തു നിന്ന് കൊണ്ടുവന്നത്, അതായത് മുണ്ടക്കൈ ഭാഗമായിരിക്കും, ഏത് സ്ഥലത്തു നിന്നാണ് കൃത്യമായ മൃതദേഹം കൊണ്ടുവന്നത് എന്നത് അറിയില്ല. അതൊരു പുരുഷന്റെ മൃതദേഹമാണ്. ആരാണെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയാത്തത്. അതിനി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആശുപത്രിയിലേക്ക് മാറ്റണം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കണം. പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാമെന്ന് തത്വത്തിൽ ധാരണയായിട്ടുണ്ട് എന്നാണ് അല്പം മുൻപ് ഞാൻ ഐ സി ബാലകൃഷ്ണൻ എം എൽ എയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് ആദ്യം തിരിച്ചറിയൽ നടപടികളിലേക്ക് കടന്ന് ആ മൃതദേഹം ആശുപത്രികളിൽ സൂക്ഷിക്കും. അതിനുശേഷം ഉറ്റവരെ കൊണ്ട്, കാണാതായ ആളുകളിലെ ബന്ധുക്കളെ കൊണ്ട് അതിൻ്റെ പരിശോധന നടത്തിക്കും. അതിൻ്റെ ചിത്രങ്ങൾ നൽകും. അത് തിരിച്ചറിയാനായി വേഗം നൽകും. തീർച്ചയായും വളരെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തെ വേദനിപ്പിക്കുന്നത് തന്നെയായിരിക്കും ആരാണെന്നുള്ള ആ തിരിച്ചറിവ് എന്നത് തന്നെയാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.
നമ്മൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് ആരെയെങ്കിലും ജീവനോടെ രക്ഷിക്കാൻ അവിടെ നിന്ന് മുണ്ടക്കൈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവനോടെ എത്രയും വേഗം രക്ഷിച്ചവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. അങ്ങനെ പല ദൃശ്യങ്ങൾ ഇന്നലെ ചൂരൽമലയിൽ കണ്ടിരുന്നു. നമ്മൾ രക്ഷാദൌത്യം നടക്കുമ്പോൾ രാവിലെ കണ്ടത് ഒരു കുട്ടിയെ ജീവനോടെ പുറത്തെടുക്കുന്ന കാഴ്ചയാണ്. ആ കുട്ടിക്ക് സാരമായ പരിക്കുകൾ ഏറ്റിരുന്നു. രക്ഷാദൌത്യ സംഘം വാരിയെടുത്ത കുഞ്ഞിനെ അടിയന്തരമായി ചികിത്സയിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അംഗഭംഗം വന്ന മൃതദേഹങ്ങളാണ് പലതും എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. വലിയ കുത്തൊഴുക്ക്, വലിയ പാറക്കല്ലുകൾ ഒലിച്ചു വന്നിരുന്നു, ഒപ്പം തന്നെ വലിയ മരത്തടികൾ ഒലിപ്പിച്ചു വന്നു. അതിൽ അംഗഭംഗം വന്ന പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ തന്നെ ബുദ്ധിമുട്ടാണ് എന്നതാണ് മറ്റൊരു സങ്കടകരമായ കാര്യം. എന്തായാലും മഴ കൂടുതൽ എത്തിപ്പെടുകയാണ്. അബ്ജോദ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റി രക്ഷാദൌത്യ സംഘം ഇവിടെ നിൽക്കുകയാണ്. ബെയിലിപ്പാറത്തിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ മീറ്ററുകളോളം ആ പണി, അതായത് ചേർത്ത് അസംബിൾ ചെയ്ത ഇരുമ്പ് ഭാഗങ്ങൾ ഉണ്ടായ പാലമാണ് ആ പാലം. ഓരോ ഭാഗങ്ങൾ ചേർക്കുന്നതിനനുസരിച്ച് കരസേന തള്ളി നോക്കി മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ തള്ളി തള്ളി അക്കരയ്ക്ക് ആ പാലം ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന് പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം. നമ്മളീ നിൽക്കുന്ന നദിയിൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിനെ നടുക്ക് താങ്ങി നിർത്തിയാൽ മാത്രമേ അത് ആ പാലം ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം പ്ലാറ്റ്ഫോം അതിന് കുറുകെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ആ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയാൽ മാത്രമേ വാഹനങ്ങൾ കയറൂ. അതിന് നല്ല സമയമെടുക്കും. നാളെ ഉച്ചയോടുകൂടി അതിനെ കൊണ്ടുപോകാൻ കഴിയും. നമുക്ക് കാണാം, ഇപ്പോൾ പാലം പതിയെ തള്ളി ഓരോ ഇഞ്ച് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന് നല്ല സമയമെടുക്കും. എന്തായാലും നാളെ ഉച്ചയോ വൈകുന്നേരത്തോടുകൂടി മാത്രമേ പൂർണ്ണ തോതിൽ ആ പാലം സജ്ജീകരിക്കാൻ കഴിയൂ. അതിനുശേഷമേ ജെ സി ബി ഉൾപ്പെടെയുള്ള വാഹനങ്ങളും വലിയ വാഹനങ്ങളും മറ്റും അങ്ങോട്ടേക്ക് കൂടുതലായി കടന്നു പോകാൻ കഴിയുകയുള്ളൂ. കനത്ത മഴയിലും സുരക്ഷാസേന, കരസേന, ഒപ്പം അഗ്നിശമന സേന സംഘങ്ങൾ, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുകൾ, ഒപ്പം നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളെല്ലാം ഇവിടെ പ്രയത്നിക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതിനിടയിൽ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ആ ചെറിയ പാലത്തിലൂടെ ഓരോ സംഘങ്ങളായി കടന്നു പോകുന്നു. രക്ഷാദൌത്യ സംഘം പരമാവധി വേഗത്തിൽ പരമാവധി സ്ഥലങ്ങളിൽ മുണ്ടക്കൈയിൽ തെരച്ചിൽ നടത്തുന്നു. അട്ടമല ഭാഗത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന നടത്തുകയും ചെയ്യുകയാണ്. അർജുൻ റൂബിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ അവിടെ പുരോഗമിക്കുന്നുണ്ട്. അതിനു മുമ്പ് നമ്മൾ കണ്ടത് മേപ്പാടി സി എച്ച് സിയിൽ കാത്തു നിൽക്കുന്ന ആരുടെയോ പ്രിയപ്പെട്ടവന്റെയോ പ്രിയപ്പെട്ടവളുടെയോ ഒരു പുരുഷന്റെ മൃതദേഹമെന്ന് റോബിൻ പറഞ്ഞു. പ്ലാസ്റ്റിക് കവറിൽ പൊതിങ്ങിയ പിക്കപ്പ് വാനിലെത്തി സ്ട്രക്ചറിൽ വടം കെട്ടി പുറത്തേക്ക് കടത്തി ആംബുലൻസിൽ സി എച്ച് സിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആരുടെയെങ്കിലും കണ്ണീരിൽ അവസാനിക്കും അത്. മേപ്പാടി സി എച്ച് സിയിൽ ഇന്നലെ മുതൽ കാണുന്ന കാഴ്ചയാണ്. ഇപ്പോഴും അവിടെ ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. ഇത്രയധികം ആളുകളെ ഇനിയും കണ്ടുകിട്ടാനുള്ളത് കൊണ്ട് തന്നെ അവരുടെ കാത്തുനിൽപ്പ് നീളും. രക്ഷാപ്രവർത്തനം കഴിയുന്നത്ര വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിനേറ്റവും പ്രധാനം അങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള സൗകര്യമാണ്. അതിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ ഈ നിർമ്മാണം നടക്കുന്ന ബെയിലിപ്പാലത്തിന് കഴിയും എന്നാണ് കരുതുന്നത്. പോത്തുകല്ലിൽ നിന്ന്